പറശ്ശിനിക്കടവ് മടപ്പുര വാഴും ശിവഭാവവും വിഷ്ണുഭാവവും ചേരുന്ന ശക്തി ചൈതന്യമാണ് ശ്രീ മുത്തപ്പൻ. മുത്തപ്പ ദൈവത്തിൻ്റെ അവതാര ചരിതമാണ് ഒരു നൃത്തശില്പമായി ഇവിടെ അവതരിപ്പിക്കുന്നത്. സ്വീകരിക്കുക. ഇരുവശ്ശേരി ഗ്രാമത്തിലെ അയ്യങ്കാർ ഇല്ലം എല്ലാം കൊണ്ടും സമ്പന്നമായിരുന്നെങ്കിലും സന്താന സൗഭാഗ്യമില്ലാത്തതിനാൽ നമ്പൂതിരിയും പാടിക്കുട്ടി അന്തർജനവും അതീവ ദുഃഖത്തിലായിരുന്നു. ശിവഭക്തരായിരുന്ന അവർ ഒരു കുഞ്ഞിനു വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സന്തോഷം മാത്രമാമരക്കലില്ല. പറഞ്ഞ പണിയൊക്കെ പൂർത്തിയാക്കിയല്ലോ അല്ലേ? പത്തായത്തില് നെല്ല് നിറച്ചോ? കൃത്യസമയത്ത് തീർത്തതിന് നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരുന്നുണ്ട്. ഹൈ രാവണുണ്ണി, ഇങ്ങോട്ട് വരിക. രാവണുണ്ണി, നമ്മുടെ ആന കുറുമ്പൊന്നും കാട്ടിയില്ലല്ലോ അല്ലേ? നമ്മുടെ അരുമ കുട്ടിയല്ലേ അവൻ. ദാ നിനക്ക് പതിവ് പോലെ പഴം കൊണ്ടുവന്നിട്ടുണ്ട്. മെടുക്കനാകണം കേട്ടോ. ഉണ്ണിയെ, നമ്മുടെ പൊന്നോമനെ നോക്കിക്കൊള്ളണം കേട്ടോ. എന്താ പാടിക്കുട്ടി, നിന്റെ സങ്കടമാ ഈ ഇല്ലത്തിന്റെ വെളിച്ചം കെടുത്തുന്ന. എല്ലാം നിശ്ചയിക്കുന്നത് ഭഗവാനല്ലേ? എല്ലാം ശരിയാകും. ശിവപെരുമാൾ നമ്മെ കൈവിടില്ല. നാം പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ നീ? നോക്കൂ, ആ അടിയാത്തികളുടെ ഉണ്ണികൾ കളിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ഉണ്ണിക്കുട്ടനെ തരുവാൻ ഭഗവാൻ വൈകുന്ന എന്തിനാണാവോ? ഏയ്, എന്താ ഇത്? ഒക്കെ ശരിയാവും. ശിവപെരുമാൾ നമ്മെ കാക്കും, ഉറപ്പ്. കരയാതെടോ. ഗുരുരാവിൻ ശയനത്തിൽ ശിവദർശനേ സ്വപ്നെ തമ്പ്രാട്ടി ഉണർന്നു പുലരിയായി. തോഴിമാരൊത്തു നീരാടാൻ യാത്രയായി. തമ്പുരാട്ടി ഇതുവരെ വന്നില്ലല്ലോ. ഈ തമ്പുരാട്ടി ഇത് എവിടെ പോയി കിടക്കുക? തമ്പുരാട്ടി, തമ്പുരാട്ടി, തമ്പുരാട്ടി വന്നോ? ഞാൻ ഒത്തിരി നേരമായി കാത്തിരിക്കുന്നു. നമുക്ക് കുളക്കടവിലേക്ക് പോകാം. ഒരു കുഞ്ഞിന്റെ ശബ്ദമല്ലേ കേൾക്കുന്നത്? അതെ, അത് അവിടെ നിന്നാണ്. ഞാൻ അങ്ങോട്ട് പോയി നോക്കാം. ഞങ്ങൾ വരണോ? നിങ്ങൾ അവിടെ നിന്നോളൂ, ഞാൻ ഉടനെ വരാം. തോഴിമാരെ, ഇതാ ഒരു പൊൻകുഞ്ഞ്. ശിവപെരുമാൾ ഒരു ഉണ്ണിക്കുട്ടനെ തന്നിരിക്കുന്നു. ഈ പൊന്നുണ്ണിയെ ഞാൻ ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഓമനായി വളർത്താൻ, മിടുക്കനായി വളർത്താൻ. ഭാവേ, ഭാവേ കരയില്ലേ? കരയില്ല പൊന്നുമോനെ. തമ്പുരാട്ടിയുടെ സന്തോഷം കണ്ടില്ലേ? അതെ, എത്ര കാലമായി ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ നല്ല മനസ്സിനെ ശിവഭഗവാൻ കൊടുത്ത സമ്മാനമാണത്. വരൂ, അവരുടെ സന്തോഷത്തില് നമുക്കും പങ്കുചേരാം. ഉണ്ണി വളർന്നു ബാലനായി, കൗമാരം പടിവാതിൽ എത്തി നിന്നു. മാറുന്നു ഭാവങ്ങൾ, ഭീതികൾ. ഉണ്ണിക്കു കൂട്ടുകാരടിയാളന്മാർ.
തിന്നാൻ കൊതിയാവുന്നു. ഒരു മൃഗത്തിനെ പോലും കാണുന്നില്ലല്ലോ ഉണ്ണി. അതാ അതാ നോക്ക് നോക്ക്, ഒരു കാട്ടുപന്നി. നമുക്കതിന് അമ്പെയ്ത് കൊല്ലാം, മാംസം വെച്ച് കഴിക്കാം. നല്ലത്, സന്തോഷം. പിടിക്കണം, കൊല്ലണം, തിന്നണം നമുക്ക് തന്നെ. ഉണ്ണി, ഇതാ കള്ള്. ഇതെവിടുന്ന? അടുത്തുള്ള തെങ്ങിൽ നിന്ന് മോഷ്ടിച്ചതാണ്. വരൂ കൂട്ടുകാരെ, നമുക്ക് ഇല്ലത്തേക്ക് പോയി അതിനെ ചുട്ട് കഴിക്കാം. വേഗം വാ, വേഗം വാ. അങ്ങോട്ട് മാറി നിൽക്കണം. എന്റെ പരദേവതയെ, ഇല്ല മുടിച്ചല്ലോ. എന്റെ ഉണ്ണി, എന്താണ് ഈ കാണിക്കുന്നത്? ഉണ്ണി, ഇങ്ങ് വാടാ, നിന്നെ ഞാനിന്ന് ശരിയാക്കി തരുന്നുണ്ട്. ഇങ്ങ് വാ. നിന്റെ തോന്നിയസം കൂടി വരികയാണ്. ഇല്ല മുടിക്കാനാണ് നിന്റെ ഭാവം? അമ്മേ പോ, ഇതാണ് എന്റെ ഇഷ്ടം. ഇവരാണ് എന്റെ കൂട്ടുകാർ. ഇല്ല, ഞാനിത് അനുവദിക്കില്ല. വാ ഇവിടെ, കിടക്കവിടെ, പട്ടിണി കിടക്കണം നീ. എന്നാലും നീ നല്ല പാഠം പഠിക്കുള്ളൂ. അമ്മേ, അമ്മേ എന്നെ വിടമ്മേ. എന്നെ തല്ലല്ലേ, തല്ലെന്നാ പറഞ്ഞേ. അമ്മേ എന്നെ വിട്. അയ്യോ, എന്നെ വാതിലിട്ട് അടക്കല്ലേ. അമ്മേ, അമ്മേ എന്നെ വിടമ്മേ. അയ്യോ, ഇതെന്താണ്? അയ്യോ എന്റെ ഉണ്ണി, അയ്യോ ഉണ്ണി, നിന്റെ കണ്ണുകൾ തീകോളാണല്ലോ. എനിക്ക് നോക്കാൻ കഴിയുന്നില്ല ഭഗവാനെ. എനിക്ക് മാപ്പ് തരണം, എന്നോട് ക്ഷമിക്കണം. അമ്മേ, ഒന്നറിയുക, അടിയാളന്മാരും മനുഷ്യരാണ്. ജാതിയും മതവും മനുഷ്യരെ അന്ധരാക്കിയിരിക്കുകയാണ്. അടിയാളന്മാരടക്കം എല്ലാവർക്കും രക്ഷകനായി ഈ പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ ദൈവമായി ഞാനുണ്ടാകും. മോനെ, ഭഗവാനായാലും നീ എന്റെ ഉണ്ണിയാണ്. കണ്ണുകളായ തീകോള പ്രഭയിൽ നിന്റെ മുഖം കാണാൻ എനിക്ക് ആവുന്നില്ല. അമ്മയ്ക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ഞാൻ എന്റെ കണ്ണുകൾ മറച്ചു പിടിക്കുന്നു. അമ്മയുടെ സ്നേഹാനുഗ്രഹത്തോടെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ അകറ്റാൻ, അനുഗ്രഹമേകാൻ ശിവരൂപമായും വിഷ്ണു രൂപമായും കെട്ടിയാടി ഞാൻ പറശ്ശിനിക്കടവിൽ ഉണ്ടായിരിക്കും. മടി നിറയെ സൗഭാഗ്യമേകും മടപ്പുര. കണ്ണിൽ നീ മുത്തപ്പ, ഉള്ളിൽ നീ മുത്തപ്പ, മണ്ണിൽ നീ വിണ്ണിൽ നീ എൻ പുണ്യം മുത്തപ്പ. കണ്ണിൽ നീ മുത്തപ്പ, ഉള്ളിൽ നീ മുത്തപ്പ, മണ്ണിൽ നീ വിണ്ണിൽ നീ എൻ പുണ്യം മുത്തപ്പ. പീഠത്തിലായിരം മഴവില്ല് ചേർത്തു വച്ചതുപോലെയാതിൽ രൂപം ചോര ചുവപ്പ് ഉടയാട കാലിൽ കലമ്പുന്ന പൊഞ്ചിലം വരമണി കിരീടം ഒറ്റമയോടനുവാദവും വാങ്ങി തൊയ്ക്കണ്ണും വെച്ചവൻ പടിയിറങ്ങി എങ്ങും പനങ്ങളുലകരി
കല്ലായി കോടി അടിയാത്തി പെണ്ണ് ചന്ദന തേടി നടന്നു പെണ്ണ് കണവൻ കല്ലായൊരു കഥയറിഞ്ഞു കേണു ഇഴവൊറുക്കെന്റെ പൊൻ മുത്തപ്പനേ. വരാനൊരിടം നോക്കി കുന്നത്തൂർമേട്ടിൽ നിന്നോരമ്പെയ്തു മുത്തപ്പൻ സരപാഞ്ഞു മിന്നൽ പോൽ മാമനിയൊരു തീർത്ഥം പോൽ ഒഴുകി വരും പറച്ചീഞ്ഞ കടവിൽ ഒരു വണ്ണാൻ കണ്ടു കുറ്റിയിൽ തറത്തോരമ്പ് ശിവനെ ഇത് നാടു കാക്കാൻ വന്നൊരു പരദൈവം മുത്തപ്പന് കോവിലൊരുങ്ങി പറശ്ശിനി കടവിൽ പല ദേശം താണ്ടിട്ടെത്തും പല കോടി ജനങ്ങൾക്ക് വഴികാട്ടിയാകുന്നു ശ്രീ മുത്തപ്പൻ. മാർസമയങ്ങൾ തിരുമുടിയും മുഖത്തെഴുത്തും ചാർത്തി അരുമയായി വാചാലുകൾ മൊഴിയുന്നു മുത്തപ്പൻ. ജാതിമത ഭേദമില്ല മണ്ണിന്റെ മക്കൾക്കുള്ളിൽ ഹൃദയത്തിൻ ചിട്ടിയിൽ നിറയും മുത്തായി മുത്തപ്പൻ. മത്സ്യാവതാരം വൈഷ്ണവാംശം ചന്ദ്രക്കലധാരി ശ്രീശങ്കരനും ഒന്നായി ചേരും മൂർത്തി ശരണം പറശ്ശിനിയിൽ വാഴും ശ്രീ മുത്തപ്പൻ. മുത്തപ്പൻ പറശ്ശിനിക്കടവും അടപ്പുരയിലും കുന്നത്തൂർ പാടിയിലും മറ്റ് മുത്തപ്പ ക്ഷേത്രങ്ങളിലും നമുക്ക് കാവലായി, നമുക്ക് കാരുണ്യമായി മുത്തപ്പൻ നമ്മളെ കാത്തരുളിയിടുന്നു.